ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിട്ടുമാറാത്ത ചുമ കൊണ്ട് നടക്കുന്നവർക്ക് ഒരു റിലീഫ് പറഞ്ഞു തരാനായിട്ടാണ്. കൊറോണയ്ക്ക് ശേഷം എല്ലാവരും അനുഭവിക്കുന്ന ഇഷ്യൂസാണ് ഈ റെസ്പിറേറ്ററി ഇഷ്യൂസും അതേപോലെ തന്നെ വിട്ടുമാറാത്ത ചുമയും. അപ്പോൾ ഒരുപാട് ഇംഗ്ലീഷ് മരുന്നുകളും കഫ് സിറപ്പും ഒക്കെ കുടിച്ചിട്ടും മാറാത്ത ചുമയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നല്ല വ്യത്യാസം ഉണ്ടാവും. ഇവിടെ ബഹ്റൈനിൽ ഒരിടയ്ക്ക് ഒരു ഫ്ലൂ ഭയങ്കരമായിട്ട് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്ലൂവിൽ ഞങ്ങൾക്ക് വിട്ടുമാറാത്ത ചുമ ഉണ്ടായിരുന്നു. ഡോക്ടേഴ്സിന് കാണിച്ച് പല കഫ് സിറപ്പ് മാറി മാറി കുടിച്ചിട്ടും കഫ് സിറപ്പിൻ്റെ ബോട്ടിൽ കാലിയാവുന്നതല്ലാതെ ഞങ്ങളുടെ ചുമയ്ക്ക് ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത് ആടലോടകം വെച്ചിട്ട് നമുക്കൊരു ഒറ്റമൂലിയുണ്ട്, അത് കുടിച്ചു കഴിഞ്ഞാൽ ചുമ കംപ്ലീറ്റ് ആയിട്ട് മാറും എന്നുള്ളത്. അപ്പോൾ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ആടലോടകം വാങ്ങിച്ചത്. അവന് നാട്ടിൽ നിന്ന് ആരോ വന്നപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തതാണ് ആടലോടകം. അപ്പോൾ അവനത് എനിക്ക് തന്നു. അവനും അതേ സമയത്ത് നല്ല ചുമയുണ്ടായിരുന്നു. ഈ ആടലോടകത്തിൻ്റെ ഇല എന്നുള്ളത് നമ്മൾ കുഞ്ഞിലെ മുതലേ കേൾക്കുന്ന ഒരു പേരാണ്. പക്ഷെ അത് എങ്ങനെയാണ് ചുമയ്ക്ക് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആടലോടകത്തിൻ്റെ ഇല കഴുകി വൃത്തിയാക്കി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് ജിഞ്ചറിൻ്റെ ജ്യൂസ്. ഒരു മീഡിയം പീസ് ഇഞ്ചി പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുത്തു വെക്കുക. അതേപോലെ ആടലോടകം വെള്ളത്തിലിട്ട് ചൂടാക്കി ഒന്ന് ആവി കയറ്റിയതിന് ശേഷം പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല ജ്യൂസ് അതിൽ നിന്ന് ഇറങ്ങി വരും. ഈ ആടലോടകത്തിൻ്റെ ടേസ്റ്റ് ഒരു കയ്പ്പ് കലർന്ന ചവർപ്പാണ്. അപ്പോൾ നിങ്ങളിത് ആസ്വദിച്ച് കുടിക്കാമെന്നൊന്നും വിചാരിക്കരുത്. ഇതൊരു മരുന്നായതുകൊണ്ട് ഒറ്റ സിപ്പിൽ നിങ്ങൾ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ച ആടലോടകത്തിൻ്റെ ജ്യൂസിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2.5 ടീസ്പൂൺ ഓഫ് ജിഞ്ചർ ജ്യൂസും അതേപോലെ തന്നെ 1 ടീസ്പൂൺ ഹണിയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. അപ്പോൾ നമ്മളുടെ ചുമയ്ക്കുള്ള മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഡെയിലി 2 നേരം ഒരു 3 ഡേയ്സ് കുടിച്ചാൽ തന്നെ നിങ്ങൾക്ക് നന്നായിട്ടുള്ള വ്യത്യാസം ഫീൽ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ജൂ വ്ളോഗ്സിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ.